Devi Sharanam. Hello, hope you are doing well. Nyan Aarthi. Idu nammude Sondam Thrissur round aanu. Idu thingalaichu edutha video aanu ṭo. Ithrayum late aayittana idine nyan ഇടുന്നത്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് സുഖം ഉണ്ടായിരുന്നില്ല. നല്ല പനിയും ജലദോഷവും ചുമയൊക്കെ ആയിരുന്നു. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാരണം ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ തൃശ്ശൂർ റൗണ്ടിൽ ഞങ്ങൾ പോയത് നമ്മുടെ സ്വന്തം തൃശ്ശൂരിലെ പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്ന ഭഗവതി ക്ഷേത്രത്തിലോട്ടാണ്. എല്ലാവർക്കും അറിയാം മാർച്ച് 27-ാം തീയതി ഇവിടെ പാറമേക്കാവ് പ്രതിഷ്ഠാദിനമാണ്. അപ്പോൾ പ്രതിഷ്ഠാദിനത്തിനനുബന്ധിച്ച് അവിടെ കുറച്ച് കൾച്ചറൽ പ്രോഗ്രാംസും ബുക്ക് ഫെയറും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണലും പിന്നെ ഭഗവതിയെ തൊഴുതിട്ട് വരാമെന്നും വിചാരിച്ചിട്ട് ഞങ്ങൾ പോയതായിരുന്നേ. അമ്പലമൊക്കെ ലൈറ്റപ്പൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അന്നത്തെ അവിടുത്തെ കൾച്ചറൽ പരിപാടി എന്ന് പറയുന്നത് തിരുവാതിരക്കളിയായിരുന്നു. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു അത്യാവശ്യം ചെറിയ തിരക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറേ ആളുകൾ ഇരുന്ന് തിരുവാതിരക്കളി കാണുന്നുണ്ടായിരുന്നു. കുറച്ച് പേര് പ്രാർത്ഥിക്കാനായിട്ട് അമ്പലത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് ബുക്ക് ഫെയറിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഈവനിങ് ഒരു വെൽ സ്പെൻഡ് ഈവനിങ് ആയിരുന്നു അന്നത്തെ. ഉള്ളിൽ കയറിയിട്ട് ഭഗവതിയെ തൊഴുതപ്പോൾ എന്തൊരു സമാധാനമായിരുന്നറിയോ. ഭഗവതിയെ കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു. അത്രയും നല്ല ഒരു ഐശ്വര്യമായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ തിരുവാതിരക്കളിയൊക്കെ കണ്ട് കുറച്ച് നേരം ഞാൻ അവിടെ നിന്നു. തിരുവാതിരക്കളി ഫുള്ള് എടുക്കാൻ പറ്റില്ല, നിങ്ങൾക്കറിയാമല്ലോ. കോപ്പിറൈറ്റ് ഇഷ്യൂസും കാര്യങ്ങളും കാരണം ഫുള്ള് എടുക്കാൻ പറ്റില്ല, കുറച്ച് മാത്രം തന്നെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഒന്ന് അങ്ങനെ ഞങ്ങൾ തിരുവാതിരക്കളിയെല്ലാം കണ്ടു കഴിഞ്ഞ് ഉള്ളിക്കേറി തൊഴുകാനായിട്ട് പോയി. അപ്പോൾ ഞാൻ ഒരു ഹിന്ദു ബ്ലോഗ് എന്ന് പറഞ്ഞൊരു ബ്ലോഗുണ്ട്, അതിൽ നിന്ന് കിട്ടിയ ഒരു സ്റ്റോറിയാണ്. അപ്പാട്ട് കുറുപ്പാൾ എന്ന് പറയുന്നൊരു ഭക്തൻ എല്ലാ മാസവും തിരുമാന്താക്കുന്ന അമ്മയെ ദർശിക്കാനായിട്ട് പോകാറുണ്ടായിരുന്നു. അങ്ങനെ ആ ഭക്തന് പ്രായമായപ്പോൾ ലാസ്റ്റ് ടൈമായിട്ട് ഭക്തൻ അമ്മയെ കാണാനായിട്ട് തൊഴുകാനായിട്ട് പോവുകയും മനംനൊന്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു. എനിക്കിനി വരാൻ പറ്റില്ല, പ്രായമായി എന്നുള്ള കാര്യം അമ്മയെ സങ്കടത്തോടുകൂടി മനംനൊന്ത് പ്രാർത്ഥിച്ച് അറിയിക്കുകയും ചെയ്തു. നിത്യദർശനം വേണം എന്നുള്ള കാര്യം അമ്മയോട് ആഗ്രഹം പറയുകയും ചെയ്തു. അങ്ങനെ അതെല്ലാം പ്രാർത്ഥിച്ചിട്ട് അയാളെ തിരിച്ചു വന്ന് നടന്നു വന്ന് തിരിച്ചു വരുമ്പോൾ വടക്കുന്നാഥനിലെ ഇളനിത്തേരയുടെ ചുവടിൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനായിട്ട് അവിടെ ഇരുന്നു. അവിടെ ഇരുന്നിട്ട് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ആൾ തിരിച്ചു പോകാനായിട്ട് യാത്ര കണ്ടിന്യൂ ചെയ്യാനായിട്ട് ആളുടെ ഓലക്കുട അവിടുന്ന് എടുക്കാനായിട്ട് നോക്കിയപ്പോൾ ഓലക്കുട അവിടുന്ന് എടുക്കാൻ കിട്ടിയില്ല. കുറേ ശ്രമിച്ചിട്ടും എടുക്കാൻ കിട്ടിയില്ല. അവസാനം ദൈവപ്രശ്നം വെച്ച് നോക്കിയപ്പോൾ മനസ്സിലായത് അവിടെ ദേവിയുടെ സാന്നിധ്യമുണ്ട് എന്നും അപ്പോൾ അവിടെ തന്നെ എന്ന് ദേവിയെ എല്ലാവരും പൂജിക്കാൻ തുടങ്ങുകയും ചെയ്തു. അതിനുശേഷം കുറേ കാലത്തിന് ശേഷം വടക്കുനാഥത്തിൻ്റെ സമർപ്പണത്തിന് ശേഷം അവിടുന്ന് ദേവിയെ അവിടുന്ന് മാറ്റിയിട്ട് പാറോ മരത്തിൻ്റെ ചോട്ടിൽ വന്ന് പ്രതിഷ്ഠിക്കുകയും അവിടെ പ്രാർത്ഥിക്കുകയും ചെയ്യാൻ തുടങ്ങി. അതിന് അപ്പോഴാണ് പാറോക്കാവ് ഭഗവതി ക്ഷേത്രം എന്ന് പേര് വീണത്. പിന്നീട് അത് പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം എന്നായി മാറി. ഇതാണ് എനിക്ക് വായിച്ചിട്ട് മനസ്സിലാക്കാൻ കിട്ടിയ ഒരു സ്റ്റോറി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പ്രാർത്ഥനയും കാര്യ പൂജയും ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളത് ബുക്ക് ഫെയറ് കാണാനായിട്ട് എത്തി. ബുക്ക് ഫെയറ് ഒരു അത്യാവശ്യം നല്ലൊരു ബുക്ക് ഫെയറായിരുന്നേ. ഒരു കുറേ നല്ല കളക്ഷൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ബുക്ക് റീഡിംഗ് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ തീർച്ചയായും ഈ ബുക്ക് ഫെയർ പോയിട്ടൊന്ന് വിസിറ്റ് ചെയ്യണം. നിങ്ങൾക്ക് പറ്റിയ ബുക്സും കാര്യങ്ങളും എല്ലാം അവിടെ തന്നെ ഉണ്ടാവും എന്ന് ഫുൾ ഹോപ്പുണ്ട് എനിക്ക്. അങ്ങനെ ഞങ്ങൾ ബുക്ക് ഫെയറും കണ്ട് അവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിലോട്ട് മടങ്ങി.
അത് കഴിഞ്ഞ് എൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഈ പനിയും ജലദോഷമൊക്കെ വന്നത്. ഇപ്പം എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു ഭാഗമായിരിക്കും അല്ലേ. താങ്ക് യു ഫോർ വാച്ചിങ് ആർത്തീസ് ഹോം ചാനൽ. പ്ലീസ് സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് ലൈക്ക്. താങ്ക് യു.